ഫ്രണ്ട്സ്, നമസ്കാരം. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡ് വെച്ച് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകുന്നേരത്തെ ചായയുടെ കൂടിയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അതുപോലെ കുക്കിംഗ് പഠിച്ചു വരുന്നവർക്ക്, ബിഗിനേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്, മസാല ബ്രെഡ്. അപ്പോൾ ഇന്നത്തെ ടേസ്റ്റി റെസിപ്പി മസാല ബ്രെഡ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 6 ബ്രെഡ് എടുത്തിട്ടുണ്ട്, 6 സ്ലൈസ് ബ്രെഡ്. പിന്നെ ഒരു ക്യാപ്സിക്കം ഇതേപോലെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്, ഒരു വലിയ സവാള ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. മല്ലിയില വേണം, മല്ലിയിലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 3 അല്ലി വെളുത്തുള്ളിയാണ്, അതേപോലെ 2 പച്ചമുളകും. പിന്നെ 2 തരത്തിലുള്ള സോസുകൾ വേണം, ടൊമാറ്റോ സോസും സോയാ സോസും. അപ്പോൾ നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ആദ്യം നമുക്ക് ബ്രെഡ് കട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരേ സൈസ് വേണമെന്നൊന്നുമില്ല, പക്ഷെ സ്ക്വയറായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. ബ്രെഡ് എല്ലാം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടോസ്റ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. 2-3 ടേബിൾ സ്പൂൺ ബട്ടർ എടുക്കാം. ബട്ടർ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ബ്രെഡ് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ടോസ്റ്റ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ടോസ്റ്റ് ചെയ്യാം. എല്ലാ ബ്രെഡ് കഷ്ണങ്ങളും ടോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് വീണ്ടും ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയം വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം. അപ്പോൾ ബട്ടർ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിനി അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് സോട്ട് ചെയ്യാം. വേണമെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് സവാള ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. സവാളയുടെ കളർ മാറി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ ക്യാപ്സിക്കവും സവാളയും നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാളയും ക്യാപ്സിക്കവും നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയം 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് സോസുകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1/2 ടേബിൾ സ്പൂൺ സോയാ സോസുമാണ് ചേർക്കുന്നത്. പുളി ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്താൽ മതിയാകും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയില വിതറി കൊടുക്കാം. അതിൻ്റെ കൂടെ നേരത്തെ ടോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡ് നേരത്തെ ടോസ്റ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് അത് കുഴഞ്ഞു പോവുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് നന്നായിട്ട് മസാലയുമായിട്ട് ബ്രെഡ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാല ബ്രെഡ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ മസാല ബ്രെഡ് റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് പറയാനും മറക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഓപ്ഷൻസ് ഓൾ സെലക്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. താങ്ക്